ക്രിസ്മസ് ദൈവപുത്രനായ ഈശോയുടെ ജന്മദിനം. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സുകളിലേക്ക് ഓടിയെത്തുക പുൽക്കൂടും നക്ഷത്രങ്ങളുമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തിൻ്റെ ദിനമാണ് ക്രിസ്മസ്. മറ്റു വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ആർഭാടങ്ങളില്ലാതെ ആരവങ്ങളില്ലാതെ ക്രിസ്മസ് ആഘോഷിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. വെളിച്ചത്തിൻ്റെ മഹോത്സവമാണ് ക്രിസ്മസ്. ഒരിക്കൽ ഒരു ക്രിസ്മസ് രാവിൽ അമേരിക്കയിലെ ഒരു തെരുവിലൂടെ ഒരു പിതാവും മകനും കൂടി യാത്രക്കിറങ്ങി. യാത്രാമധ്യേ റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള വീടുകളുടെ ജനാലക്കരികിൽ നക്ഷത്രങ്ങൾ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ മകൻ പിതാവിനോട് ചോദിച്ചു, അപ്പച്ച, എന്തിനാണ് ഈ നക്ഷത്ര വിളക്കുകൾ? അപ്പച്ചൻ പറഞ്ഞു, ഈ കുടുംബങ്ങളിൽ നിന്നും രാജ്യസേവനത്തിനായി സൈന്യത്തിൽ ആളുകൾ ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് അഭിമാനത്തിൻ്റെ അടയാളങ്ങളായിട്ട് അവർ തൂക്കിയിട്ടിരിക്കുന്നതാണ് ആ നക്ഷത്രങ്ങൾ. അവർ അങ്ങനെ നടന്നു നീങ്ങവേ അങ്ങകലെ ആകാശത്ത് ഒരു നക്ഷത്രം മിന്നി പ്രകാശിക്കുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവൻ ചോദിച്ചു, അപ്പച്ച, ദൈവം യേശുവിനെ ലോകത്തിലേക്ക് അയച്ചിട്ട് അതിൻ്റെ അടയാളമായി സ്വർഗത്തിലെ ജനാലക്കരികിൽ തൂക്കിയിട്ടിരിക്കുന്നതാണോ ആ നക്ഷത്രം? അപ്പച്ചൻ പറഞ്ഞു, അതെ, ദൈവം തൻ്റെ ഏകപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചിട്ട് ആ നല്ല വാർത്ത എല്ലായിടത്തും വിളംബരം ചെയ്യാൻ തൂക്കിയിട്ടിരിക്കുന്നതാണ് ആ നക്ഷത്രം. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അധ്യാപക സുഹൃത്തുക്കളെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, ദൈവം ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്ന നക്ഷത്രങ്ങളാണ് നാം ഓരോരുത്തരും. സ്നേഹവും സന്തോഷവും സാഹോദര്യവുമൊക്കെ നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ പ്രസരിപ്പിക്കണമെന്ന് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നു. അവിടുത്തെ പ്രതീക്ഷിക്കത്ത് വളരാൻ പുൽക്കൂട്ടിലെ ദിവ്യ ഉണ്ണി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും മംഗളാശംസകൾ ഏവർക്കും നേർന്നുകൊണ്ടും നിർത്തുന്നു. നന്ദി. പ്രിയപ്പെട്ടവരെ, ഉണ്ണീശോയുടെ സ്വയം ചെറുതാകലിൻ്റെയും അനുസരണത്തിൻ്റെയും മഹത്തായ സന്ദേശം നമുക്ക് നൽകുന്ന സൽസുദിനമാണ് ക്രിസ്മസ്. ദിവ്യുണ്ണിയെ പോലെ നമുക്കും അനുസരണയുള്ളവരാകാം. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും അധ്യാപകരെയും നമുക്ക് അനുസരിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ചെറുതാകാൻ നമുക്ക് ശ്രമിക്കാം. പുൽക്കൂട്ടിൽ ജാതനായ ദിവ്യുണ്ണി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്മസിന്റെ സന്തോഷവും സമാധാനവും എല്ലാവർക്കും ആശംസിക്കുന്നു. മഞ്ഞു പെയ്യുന്ന മലമുടക്കിൽ ഹല്ലേലൂയ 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 ഹല്ലേലൂയ. മണ്ണിലും വിണ്ണിലും മന്ദവാസം പെയ്യും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദവാസം പെയ്യും മധുര മനോഹര ഗാനം. ഹല്ലേലൂയ ഹല്ലേലൂയ പം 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 പം
നക്ഷത്രങ്ങളും ലാളിത്യത്തിന്റെ പുൽക്കൂടും സ്നേഹത്തിന്റെ മധുരകേക്കളുമായി ഇതാ ക്രിസ്മസ് വന്നെത്തി. ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നേർന്ന ക്രിസ്മസ് ആശംസകൾ. യേശുവിന്റെ തിരുത്തലവി ആഘോഷമായിട്ടാണ് നമ്മൾ ഡിസംബർ 25 ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അത്യന്ത ജീവിതം തിളങ്ങിയ യേശുവിന്റെ ജീവിതം എല്ലാവർക്കും മാതൃകയുമാണ്. യേശു വിശ്വാസികളുടെ ഏറ്റവും വലിയ ആഘോഷമാണ് ക്രിസ്മസ്. വെളുത്ത താടിയും ചുമന്ന തൊപ്പിയും വരുന്ന സാന്റാ ക്ലോസ് കാടിനിമ്മോയുടെയാകുന്ന കരോൾ ഗാനങ്ങളും മിന്നിത്തിളങ്ങുന്ന ക്രിസ്മസ് ട്രീകളും ഇതിൽ മറ്റു കൂട്ടുന്നു. ഇനിയുള്ള കാലങ്ങളിൽ ക്രിസ്മസ് പ്രേരകമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വരികൾ നിർത്തുന്നു. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകളും പൂർവസരാശംസകളും. നന്ദി. ഡിസംബർ 25 നാം ഏവരും ക്രിസ്തുമസ് ആഘോഷിക്കുകയാണല്ലോ. ക്രിസ്തുമസ് സ്നേഹത്തിന്റെയും വിനയത്തിന്റെയും ലാളിത്യത്തിന്റെയും പ്രതീകമാണ്. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിക്കുക എന്നതും കാളിത്തൊഴുത്തിൽ പിറന്നു വീഴുക എന്നതും മനുഷ്യനെ സങ്കല്പിക്കാവുന്നതിലും വലിയ എളിമയുടെ മൂർത്തിഭാവമാണ്. ദൈവം സ്വയം ശൂന്യവൽക്കരിച്ച് ഒന്നുമില്ലാത്തവനായി മനുഷ്യരക്ഷയ്ക്കായി ഭൂമിയിൽ പിറവി കൊണ്ടത് മനുഷ്യൻ എത്രമാത്രം എളിമയും വിനയവും ഉള്ളവനാകണം എന്ന് വ്യക്തമാക്കി തരുന്നു. ക്രിസ്തുമസ് എന്ന പദത്തിന്റെ അർത്ഥം ക്രിസ്തുവിന്റെ ബലി എന്നാണ്. ദൈവം തന്റെ പുത്രനെ ഭൂമിയിലേക്ക് നൽകിയതിന്റെ ഓർമ്മയാണ് ഓരോ ക്രിസ്തുമസും. COVID-19 നമ്മുടെ ലോകമാകെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എല്ലാവരെയും നേരിൽ കണ്ട് ആശംസകൾ നേരുവാനോ ക്രിസ്തുമസ് സമ്മാനങ്ങൾ നൽകുവാനോ നമുക്ക് സാധിക്കില്ല. അതിനാൽ വീടുകളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സമൂഹ മാധ്യമങ്ങൾ വഴി ക്രിസ്തുമസ് സന്ദേശങ്ങൾ നൽകുകയും ചെയ്യാം. ക്രിസ്തുമസ് കാലങ്ങളിൽ നമ്മുടെ വീടുകളിൽ പുൽക്കൂടുകൾ നിർമ്മിക്കാറുണ്ട്. ദൈവപുത്രൻ കാളിത്തൊഴുത്തിൽ പിറന്നതിൻ്റെ ഓർമ്മയ്ക്കായാണ് നാം പുൽക്കൂടുകൾ നിർമ്മിക്കുന്നത്. ഈ ക്രിസ്തുമസ് കാലത്ത് നമ്മുടെ മനസ്സിലെ അഹന്തയും പകയും വിദ്വേഷവും ഇല്ലായ്മ ചെയ്തുകൊണ്ട് സന്മനസ്സുകളുടെ ഉടമയായി തീരുവാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ക്രിസ്തുമസ് എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകുന്നതാവട്ടെ. ആർഭാടങ്ങൾ ഒഴിവാക്കി പാവപ്പെട്ട നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് പുതുവസ്ത്രങ്ങൾ സമ്മാനിക്കുവാൻ ഈ ക്രിസ്തുമസ് നമ്മെ സഹായിക്കട്ടെ. ഏവർക്കും ക്രിസ്തുമസ് ആശംസകളും പുതുവത്സര ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.